എന്താവൊന്നും മിണ്ടാത്ത. നിന്റെ വാക്ക് കേട്ട് ഭയന്നിട്ട് പെട്ടെന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നുവച്ചാ? ആലോചിക്കണം. രജിസ്ട്രേഷൻ നീട്ടി നീട്ടി ഒടുവിലത് ക്യാൻസൽ ചെയ്യാനാണോ നിന്റെ ഉദ്ദേശം? വേദനിക്കുന്നു. അങ്ങനെ പറ്റിക്കാനാണ് പ്ലാനെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാ മുത്ത് ഇതിനകത്ത് നടക്കുന്നത്? എന്നെ നിയന്ത്രിക്കാൻ എനിക്ക് പോലും കഴിയാതെ വരുന്ന ഓർത്തോ നീ? അവസാനമായി ഞാൻ നിനക്കൊരു ഡെഡ് ലൈൻ തരുന്നു. 2 ദിവസത്തെ സമയം. എന്റെ ആഗ്രഹം നടന്നിരിക്കണം. കേൾക്കാൻ പറ്റില്ല, പക്ഷേ അമ്മ ആന്റിയും തമ്മിൽ മുറിക്കകത്ത് എന്തോ പ്രശ്നം നടന്നു. നീലിമാന്റെ അമ്മയെ വീണ്ടും ഭീഷണിപ്പെടുത്തോ മണിക്കുട്ടി? അതിനി തുടരാൻ അനുവദിക്കരുത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്ക് നമ്മൾ ശരിക്കുള്ള പണി കൊടുത്തേ പറ്റൂ. ഫോൺ എന്റെ കയ്യിലാണെന്ന് എന്തായാലും അറിഞ്ഞിട്ടുണ്ട്. എന്നെ ഒന്ന് വിളിക്കായിരുന്നു. എന്നെ ജസ്റ്റ് ഒന്ന് വിളിക്കണമെന്ന് എന്താ തോന്നാത്തത്? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കിയാലോ. ഒന്ന് വിളിക്കാം. അല്ലെങ്കിൽ വേണ്ട, ഭാരത് എന്ത് വിചാരിക്കും? ഇങ്ങോട്ട് വിളിക്കൊന്ന് നോക്കാം. മനസ്സിലായി. എന്റെ കോള് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. കള്ളിയാണ്. കള്ളനാ? ഓരോന്ന് ചോദിക്കുന്ന കേട്ടില്ലേ. ഹലോ, കേൾക്കുന്നുണ്ട്. പിന്നെ പൂർണിമയുടെ ഫോണിന് എന്റെ ഫോണിനെ ഒന്ന് കാണണമെന്ന് പറയുന്നു. എന്റെ ഫോണിനെ കാണണമെന്ന് ഭരത്തിന്റെ ഫോണും പറയുന്നുണ്ട്. എന്നാ പിന്നെ തമ്മിൽ കണ്ടോട്ടെ അല്ലേ, പാവം ഫോണുകൾ. കണ്ടോട്ടെ. അമ്പലത്തിൽ വെച്ചായാലോ? മതി, അവിടെ വെച്ചാണല്ലോ അവർ തമ്മിൽ മിസ്സായത്. കാണാനുള്ള സമയം പൂർണിമ തീരുമാനിച്ചോളൂ. ഒന്ന് വാട്സാപ്പിൽ ഇട്ടാ മതി. ഓക്കേ ഓക്കേ. ഫോൺ വെക്കട്ടെ. ഹലോ. എന്താ ഫോൺ വെക്കാതിരുന്നത്? പൂർണിമ എന്താ ഫോൺ വെക്കാതിരുന്നത്? കട്ടായില്ല. ഈ ഫോണും കട്ടായില്ല. ശരി, ഞാൻ വെക്കുവാണേ. ജസേ ഖിൽത്ത ഗുലാബ് ജസേ ഷായർ കി ഖാബ് ജസേ ഉജലി കിരൺ ജസേ
हिरण जैसे चांदनी रात जैसे नरमी की बात जैसे मंदिर में हो एक जलता दिया। പട്ടായോ? ഇത് വട്ടല്ല, നസ്സാ നസ്. ബാമണിക്കുട്ടി, एक लड़की को देखा तो ये सा लगा। दैवो में ये रक्षिकणे, ये मात्र रक्षिकणे, കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണ ഒന്ന് അമ്മ പറയാറുണ്ട്. എല്ലാ ഓരോ നിമിത്തമാണ് ദേവി. നീരജയോട് സംസാരിക്കാൻ ഈ അമ്പലം തന്നെ തിരഞ്ഞെടുക്കുന്നു. അവൾ ഉടക്കിയിട്ട് പോയതിന് പിന്നാലെ ഇതേ തിരുനടയിൽ വെച്ച് പൂർണിമയെ കാണുന്നതും അവൾ പഴയ കോളേജ് മേറ്റാണെന്ന് തിരിച്ചറിയുന്നതും അതുകൊണ്ടും തീർന്നില്ല. ഞങ്ങളുടെ ഫോണുകൾ തമ്മിൽ മാറിപ്പോകുന്നു. അതിനർത്ഥം ഞങ്ങൾ തമ്മിൽ വീണ്ടും കാണണമെന്ന് നീ തീരുമാനിച്ചിരുന്നു എന്നല്ലേ? വെറുതെ അല്ല മഹാമായ എന്ന് വിളിക്കുന്നത്. പൂർണിമയെ കാണുന്നില്ലല്ലോ. മഹാമായേ വരാതിരിക്കില്ല. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം. ഇനിയിപ്പോ നീരജയെങ്ങാനും അമ്പലത്തിലേക്ക് കയറി വരൂ. പൂർണിമയെ എന്നെ ഒരുമിച്ച് കണ്ട പണിയാവോ ദേവി? ദൈവമേ, നീരജ ദേവി ചതിച്ച നീ. ഹോ, നീരജയല്ല, സോറി ദേവി, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. താങ്ക് യു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഛേ, പൂർണിമ പെട്ടെന്നൊന്ന് വന്നിരുന്നെങ്കി. അർത്തിന് ശരിക്കും ഇമ്പ്രസ് ചെയ്യണം. ഹലോ, ആ ഞാനിവിടെ അമ്പലത്തിലുണ്ട്. പൂർണിമ ഇന്ന് ഒത്തിരി സ്മാർട്ടായിട്ടുണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ ഞാൻ സ്മാർട്ട് അല്ലായിരുന്നോ? ഹേ, അങ്ങനെയല്ല, അന്ന് കിടുവായിരുന്നെങ്കിൽ ഇന്ന് കിടുക്കാച്ചി ആയിട്ടുണ്ട്.
അടുത്ത് പിന്നെയും കുറച്ചുകൂടി ചെറുപ്പമായിട്ടുണ്ടല്ലോ. ആണോ? എത്ര വയസ്സ് തോന്നും എന്നെ കണ്ട? കോളേജിൽ പഠിച്ചിരുന്നപ്പോ ഉള്ള അതേ പ്രായം തന്നെ. ചുമ്മാ. സത്യം? എന്തെങ്കിലുമൊക്കെ പറ. ഒരുപാട് സംസാരിക്കണമെന്ന് വിചാരിച്ചു തന്നെയാ വന്നത്, പക്ഷേ ഇവിടെ വന്നപ്പോ ഒന്നും പറയാൻ പറ്റുന്നില്ല. വാക്കുകള് എന്തോ തൊണ്ടിൽ തടയുന്ന പോലെ. എന്താ അങ്ങനെ? അറിയില്ല, ഭർത്ത് പൊതുവെ ടോക്റ്റീവ് ആയിരുന്നല്ലോ. കോളേജിലെ എണ്ണം പറഞ്ഞ വായാടികളിൽ ഒരാളായിരുന്നു. എന്നിട്ടിപ്പോ അധികം സംസാരിക്കുന്നില്ല. എന്തു പറ്റി? പൂർണിമയുടെ അതേ അനുഭവ. ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ വാക്കുകൾ എവിടെയോ തട്ടിത്തടഞ്ഞു നിൽക്കുന്നു. ഇതൊരു പ്രത്യേക അസുഖത്തിന്റെ ലക്ഷണമാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എന്താണ് ആ അസുഖത്തിന്റെ പേരെന്ന് ഓർക്കുന്നോ? ഇല്ല. അസുഖമാണെങ്കിൽ ചികിത്സ വേണ്ടി വരും. നമുക്ക് ഒരുമിച്ച് ഡോക്ടറെ പോയി കണ്ടാലോ? ഞാൻ റെഡി. ഒരുമിച്ച് പോവാൻ എന്റെ കൂടെ വരുമോ? എന്നെ കൊണ്ടുപോവോ? കഴിഞ്ഞ ദിവസം ഇവിടെ വച്ച് ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവം ഉണ്ടായി. മോഷണം മറ്റുമാണോ? ഒരർത്ഥത്തിൽ മോഷണമാണ്. മോഷ്ടിക്കപ്പെട്ടത് എന്റെ ഹൃദയമാ. ഏയ്, സംഭവം മറ്റൊന്നുമല്ല, ഒരു അപകടത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കാൻ നോക്കുന്ന സമയത്ത് അറിയാതെ ഞാൻ അയാൾക്കൊരു സാധനം കൊടുത്തിരുന്നു. എന്താ കൊടുത്തത്? ഒരു മുദ്ദുകൗ. ആളിനത് വേണ്ടെങ്കിൽ തിരിച്ചു തരുമായിരിക്കും. വേണമെങ്കിലോ? ഓരോന്നിനോരോ സമയമുണ്ട്, വെയിറ്റ് ചെയ്യാം. അതെ, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പോ അത് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പായി. അയ്യോ, ഞാൻ അമ്പലത്തിൽ കയറിയില്ല, നട അടയ്ക്കുന്നതിന് മുന്നേ തൊഴണം. ഞാൻ നേരത്തെ തൊഴുതതാ. എങ്കിൽ ഞാൻ പോയിട്ട് വരാം. അതെ, നമ്മൾ കാണാൻ തീരുമാനിച്ച എന്തിനായിരുന്നു? താലം കൈമാറണ്ടേ? അയ്യോ, ഫോണ് കൈമാറണ്ടേ? ഞാൻ അക്കാര്യം മറന്നു. കണ്ടുമുട്ടിയതിന്റെ ഓർമ്മക്കായി ഒരു സെൽഫി എടുക്കണ്ടേ? ഞാനത് അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു. എന്നാവാ? അടുത്ത് നിൽക്ക്. പിന്നെ എന്റെ ഫോണിൽ സെൽഫി എടുത്തില്ലെങ്കിലേ എന്റെ ഫോണ് പിണങ്ങും. ഓ, ഇനിയിപ്പോ ആ ഫോണ് പിണങ്ങണ്ട, എടുത്തേക്ക. കളയല്ലേ? ഇനി ഞാൻ പോയി തൊഴട്ടെ. പിന്നെ ഇനി കാണുമ്പോ പറയാനുള്ളതെല്ലാം പറയണം, വാക്കുകൾ കിട്ടാതെ വരരുത്. എല്ലാം പറയാതെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ശരി. ഇത്ര പെട്ടെന്ന് നീ എന്റെ വഴിക്ക് വരുമെന്ന് വിചാരിച്ചില്ല.
നിന്നെ കുറിച്ച് എനിക്ക് എല്ലാം അറിയാൻ ഭരത്. നീരജയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ട് വാ, എന്നിട്ട് മതി ഒരുമിച്ചുള്ള യാത്ര. ലൈൻ ക്ലിയർ. സാധാ ലൈനാണ് ഉദ്ദേശിച്ചത്. ഇത് 11 KV ആ, വോൾട്ടേജ് കൂടും. വീട്ടിൽ ഫേസ് ക്രീം ഉണ്ടാക്കാം. ആഹാ, എന്നാലൊന്ന് നോക്കണമല്ലോ. അമ്മേ ദേ ദാ ഫേസ് ക്രീം, നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ വനിതയിൽ എഴുതിയിരിക്കുന്നു. നിനക്ക് കേക്കണ്ടേ? എനിക്കിതൊന്ന് മറിച്ചു നോക്കാൻ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അമ്മ ഉണ്ടാക്കി നോക്ക് ഫേസ് ക്രീം. ജ്യൂസ് എനിക്ക് വേണ്ട. മാംഗോ ജ്യൂസാ? ഒരു ജ്യൂസും വേണ്ട, എനിക്ക് കടുപ്പത്തിലൊരു കാപ്പി കൊണ്ടുവാ. എന്റെ കൈ ഒഴിയില്ല ഇപ്പോഴെങ്ങും. അമ്മയ്ക്ക് വന്ന് ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചാൽ എന്താ? എനിക്ക് വയ്യാഞ്ഞിട്ടാ. അടുക്കള 2 മിനിറ്റ് നിന്നാലുടനെ തുടങ്ങും മുട്ടുവേദന. ഓ, 2 കാലിന്റെ മുട്ട് ഒടിഞ്ഞു പോകുന്ന വേദനയാ. അടുക്കളയിൽ നിൽക്കുമ്പോ മാത്രമല്ലേ അമ്മയ്ക്ക് മുട്ടുവേദനയുള്ളൂ. നീ എന്താടി അങ്ങനെ പറയുന്നേ? അമ്മേ, പണിയെടുത്ത് ഞാൻ മടുത്തു. ആ നീരിമയ്ക്ക് വേണ്ടി നീ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നു? ആ 3 എണ്ണത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഇവിടെ ബാക്കിയുള്ളവർക്കും ആഹാരം. അതിനൊന്നും അവക്ക് ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് കടുപ്പത്തിലൊരു കാപ്പി വേണമെന്ന് പറയപ്പോ അവക്ക് പരാതിയായി. നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിലേ പാചകത്തിന്റെ ആളെ വെക്ക്. സ്ത്രീകളെ ജോലിക്ക് വെക്കേണ്ടെന്ന് ഇവിടെ കമ്മിറ്റി കൂടി തീരുമാനമെടുത്തതല്ലേ? ഒരു കാര്യം ചെയ്യാം, പ്രായമുള്ള വല്ല പെണ്ണുങ്ങളെ നിർത്താം. അതാവുമ്പോ കൃഷ്ണയുടെ സപത്നി യോഗത്തെ ചൊല്ലിയുള്ള ടെൻഷൻ വേണ്ടല്ലോ. അമ്മ, ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട. എന്നെ സഹായിക്കാനായിട്ട് പ്രായമുള്ളവരെ വെച്ചിട്ട് പിന്നെ അവരെയും ഞാൻ സഹായിക്കേണ്ട ഗതികേട് വരും. ഒന്നും വേണ്ട, ഞാൻ സഹിച്ചോളാം. അമ്മ ഇപ്പൊ ഈ ജ്യൂസ് ഒന്ന് കുടിക്ക പ്ലീസ്. എനിക്ക് വേണ്ട, പല്ലു വിളിക്കും. നീ ഒരു കപ്പ് കാപ്പി എടുക്ക്, നല്ല കടുപ്പം വേണം. ബ്ലാക്ക് കോഫി തന്നെ ആയിക്കോട്ടെ. ആ കാപ്പി അങ്ങ് മുകളിലേക്ക് തന്നേക്കണേടി. എന്താ ഇത്? കണ്ടോ മണിക്കുട്ടി, ഈ മുത്തശ്ശി മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമില്ല. അമ്മ ഇനി കാപ്പി ഉണ്ടാക്കണം അത്ര. സത്യത്തിൽ മുത്തശ്ശി ഇവിടെ എന്താ ചെയ്യുന്നത് ഞാൻ പറയാം. രാവിലെ എഴുന്നേക്കും, അന്നേരം ബെഡ് കോഫി വേണം. അത് ആര് കൊണ്ട് തന്നു കൊടുക്കും? അമ്മ. കുളിക്കാൻ വെള്ളം റെഡിയാക്കി കൊടുക്കണം. ആര്? അമ്മ. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. ആര്? അമ്മ. പക്ഷേ ഒരു ജോലി ചെയ്യും. അതെന്താ? വഴക്കുണ്ടാക്കുന്ന ജോലി. ഒരു ദിവസം എത്ര തവണയാ അമ്മയോടും അച്ഛനോടും വഴക്കിരുന്നത്? അത് മാറണം. അമ്മ മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ടാ പോരാ. തിന്നും കുടിച്ചും കഴിയുന്ന ഭരത് മാമനും പണിയെടുക്കണം. ഇതുവരെ സുഖിച്ചത് മതി. പക്ഷെ എങ്ങനെ? നമുക്കൊരു പണി ഒപ്പിച്ചാലോ മുത്ത. ഐഡിയ കിട്ടിയോ? സൂപ്പർ, ഇത് നമ്മൾ പൊളിക്കും. ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒരു കാര്യം, രണ്ടുപേരും തമ്മിൽ വലിയ സ്നേഹ. കൊച്ചു പിള്ളേരുടെ സ്വഭാവ ചിലപ്പോ രണ്ടുപേർക്കും. കലാകാരന്മാരായി എങ്ങനെ വേണം? അത് കൊള്ളാം. കണ്ടോ മണിക്കുട്ടി, നമ്മൾ പറഞ്ഞതിന് വല്ല വ്യത്യാസം ഉണ്ടോ? ചൂട് കാപ്പി, ഫോണിൽ പ്രോഗ്രാം, എന്ത് രസാ. നമ്മളമ്മ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു,
മുത്തശ്ശി അടിപൊളിയായിട്ട് ജീവിക്കുന്നു. മുത്തശ്ശിയുടെ അടിപൊളി ഇന്ന് നമ്മൾ പൊളിച്ചെടുക്കാൻ പോവാ. അപ്പൊ പറഞ്ഞതുപോലെ എന്താ ഞാൻ റെഡി. റെഡി 1 2 3 എന്തോന്നാ ഇത്ര വലിയ ശബ്ദം? ഇപ്പൊ വരുവേ, തയ്യാറായി നിന്നോ? നമ്മൾ മുത്തശ്ശിയെ കണ്ടതേ ഭാവിക്കണ്ട. എന്നാലും എന്തോന്നാ ഈ ശബ്ദം കേട്ടത്? എന്താണോ മണിക്കുട്ടി, ഇത് രണ്ട് പാത്രം താഴെ ഇട്ടല്ലോ. ശബ്ദം കേട്ടതിന്റെ ചേവി പൊട്ടി, സൂക്ഷിച്ചു കൊണ്ടുപോകണ്ടേ? സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് പൊട്ടൂലെന്ന് ഞാൻ വിചാരിച്ചു. സോറി മുത്ത്. അമ്മ അടുക്കളയിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടപ്പോ സഹായിക്കാന്ന് കരുതിയതാ. പാത്രങ്ങൾ തുടച്ചു വെക്കാനായി എടുത്തോണ്ട് വന്നപ്പോ അറിയാതെ കയ്യിന്ന് പോയി. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കയ്യിന്ന് പോകുന്നത്. മണിക്കുട്ടി അത്ര വലിയ ആളൊന്നും ആയിട്ടില്ല, കൊച്ചു തന്നെ. ഒരു സഹായം വേണമെങ്കിൽ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞാ പോരെ, മുത്തശ്ശിയെ കൊണ്ടല്ലോ. പാത്രം എടുക്കാൻ മുത്തശ്ശിയോട് പറഞ്ഞ ചെയ്യില്ലേ? അയ്യടി, ജോലിക്കാരിയുടെ മോളെ ഞാൻ ഹെൽപ്പ് ചെയ്യാനോ? ഇപ്പൊ ചെയ്യാം. ജയമോഹിന് താഴെ കിടക്കുന്ന ഒരു പ്ലാവല എടുത്ത് തിരിച്ചു വെക്കില്ല. അപ്പോഴാ സ്റ്റീൽ പാത്രം. മണിക്കുട്ടി ഇതിനെ മിണ്ടാ നിക്കുന്നത്? അത്യാവശ്യം സഹായിക്കാൻ മുത്തശ്ശിയെ വിളിച്ചോടേ.